എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഈ കാണുന്ന സിംഗിൾ ഡോർ ഫ്രിഡ്ജിൻ്റെ ഫ്രീസർ ചേഞ്ച് ചെയ്യുന്ന ഒരു വീഡിയോ ആണ് നമ്മൾ ഇന്ന് കാണിക്കുന്നത്. അതായത് നമ്മുടെ പ്രിയപ്പെട്ട സബ്സ്ക്രൈബേഴ്സ് എല്ലാം ഒരുപാട് നമ്മളോട് ചോദിച്ചിട്ടുള്ളതാണ്, ഒരു സിംഗിൾ ഡോർ ഫ്രിഡ്ജിൻ്റെ ഫ്രീസർ ചേഞ്ച് ചെയ്യുന്ന ഒരു വീഡിയോ കാണിക്കാമോ. അതുപോലെ തന്നെ ചിലർ നമ്മളോട് ചോദിച്ചിട്ടുണ്ട്, ഫ്രീസർ നമ്മൾ കുത്തി ഓട്ടാക്കി പോയി, അപ്പം ഇനി എന്ത് ചെയ്യും, ഇനി എന്താണ് ചെയ്യുന്നത്. അപ്പോൾ അതുപോലെയുള്ളവർക്കും എല്ലാം വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണിത്. അപ്പോൾ നമ്മൾ ഈ ഫ്രീസർ ചേഞ്ച് ചെയ്യുന്നതിൻ്റെ A to Z കാര്യങ്ങൾ നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ ഫ്രിഡ്ജിൻ്റെ ഫ്രീസർ ഓൾറെഡി ചേഞ്ച് ചെയ്ത് കഴിഞ്ഞു. ഇതാണ് ഇപ്പോൾ ഈ ഫ്രിഡ്ജിൻ്റെ പഴയ ഫ്രീസറാണ്, നമ്മളിത് ചേഞ്ച് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ നമ്മൾ അതിൻ്റെ കാഴ്ചകൾ നിങ്ങളെ കാണിച്ചു തരാം, അത് ചേഞ്ച് ചെയ്യുന്നത്. കൂടാതെ തന്നെ നമ്മൾ ഈ ഫ്രീസർ ചേഞ്ച് ചെയ്തതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വീഡിയോകോണിൻ്റെ ഫ്രിഡ്ജാണ്. ഈ വീഡിയോകോണിൻ്റെ ഫ്രിഡ്ജുകൾക്ക് ഒരു പ്രശ്നമുണ്ട്. കുറച്ച് കാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ വീഡിയോകോണിൻ്റെ ഫ്രിഡ്ജിൻ്റെ ഫ്രീസർ ഓയിൽ കയറി ബ്ലോക്ക് ആവുന്ന ഒരു ചാൻസ് ഉണ്ട്. അപ്പം ഈ ഫ്രിഡ്ജിന് നമ്മൾ ചേഞ്ച് ചെയ്തതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓയിൽ കയറി ബ്ലോക്ക് ആയതുകൊണ്ടാണ് നമ്മൾ ഈ ഫ്രിഡ്ജിന് ഇതുപോലെ ഫ്രീസർ ചേഞ്ച് ചെയ്തത്. നിങ്ങൾ ഇതുവരെയും കണ്ടുകൊണ്ടിരുന്ന വീഡിയോയിൽ ചെറിയൊരു കാര്യം നമ്മൾ പറയാൻ വിട്ടുപോയിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ കയറി ഇടപെട്ടത്. ആ വിട്ടുപോയ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സിംഗിൾ ഡോർ ഫ്രിഡ്ജിൻ്റെ ഫ്രീസർ ചേഞ്ച് ചെയ്യുന്നത് 2 കാരണങ്ങൾ കൊണ്ടാണ്. ഒന്നാമത്തെ കാര്യം ഇതുപോലെ ഓയിൽ കയറി ബ്ലോക്ക് ആവുന്നത് കൊണ്ടും, രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫ്രിഡ്ജിൻ്റെ ഫ്രീസറിനകത്ത് ഒരുപാട് ഐസ് വന്ന് നിറഞ്ഞത് കാരണം നമുക്ക് പെട്ടെന്ന് അതിനകത്തുള്ള സാധനങ്ങൾ എടുക്കുന്നതിന് വേണ്ടി നമ്മൾ കത്തിയോ സ്പൂണോ ഉപയോഗിച്ച് കുത്തുന്നത് കൊണ്ടും, കുത്തിക്കഴിഞ്ഞാൽ ആ ഫ്രീസർ ഹോളാവും. അങ്ങനെ ഹോളായി കഴിഞ്ഞാലുമാണ് നമ്മുടെ ഫ്രിഡ്ജിൻ്റെ ഫ്രീസർ ഇതുപോലെ ചേഞ്ച് ചെയ്യേണ്ടത്. അപ്പോൾ 2 കാര്യങ്ങൾ കൊണ്ടാണെന്ന് മനസ്സിലായല്ലോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും, ഇതുപോലെ ഉപകാരപ്രദമായ വീഡിയോസ് അപ്ലോഡ് ചെയ്ത് നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും, കൂടാതെ നിങ്ങൾക്കുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഈ വീഡിയോക്ക് താഴെ കമൻറ്റ് രൂപത്തിൽ അറിയിക്കാനും മറക്കണ്ട. അപ്പോൾ ഇനി ഒട്ടും വൈകിപ്പിക്കാതെ തന്നെ നമുക്ക് ഈ ഫ്രീസർ ചേഞ്ച് ചെയ്യുന്ന വീഡിയോയിലേക്ക് പോവാം. ഫ്രീസർ മാറ്റുന്നതിന് വേണ്ടി നമുക്ക് ആദ്യം ഫ്രിഡ്ജിനകത്തുള്ള ഈ സാധനങ്ങളെല്ലാം എടുത്തു മാറ്റണം. അതുപോലെ തന്നെ ഫ്രിഡ്ജിൻ്റെ ഫ്രീസർ ഫ്രെയിം അഴിച്ചെടുക്കണം. സ്ക്രൂ എല്ലാം റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആദ്യമായിട്ട് ഈ ഫ്രീസർ ഫ്രെയിം ഒന്ന് അഴിച്ചെടുക്കേണ്ടതുണ്ട്. അത് അഴിച്ചെടുക്കുമ്പോൾ വളരെയധികം വീഡിയോയിൽ കാണുന്ന പോലെ കെയർ ചെയ്തിട്ട് വേണം അഴിച്ചെടുക്കാൻ, അല്ലാത്ത പക്ഷം അത് പൊട്ടിപ്പോകുന്നതായിരിക്കും. അത് അഴിച്ചെടുത്ത് കഴിഞ്ഞാൽ ഇനി നമുക്ക് കുറച്ച് വയറുകളും അതുപോലെ തന്നെ തെർമോസ്റ്റാറ്റും എല്ലാം ഫ്രീസറിൽ നിന്നും അഴിച്ചെടുക്കേണ്ടതുണ്ട്. ഫ്രീസർ ഫ്രെയിം സേഫായ രീതിയിൽ അഴിച്ചെടുത്തതിന് ശേഷം തെർമോസ്റ്റാറ്റിൻ്റെ സെൻസർ കറക്റ്റ് അത് ഡാമേജ് ആവാതെ തന്നെ അഴിച്ചെടുക്കാൻ വേണ്ടി ശ്രമിക്കുക, വീഡിയോയിൽ കാണുന്നത് പോലെ. അതിനുശേഷം ഫ്രെയിമിലേക്ക് വരുന്ന വയറുകളും ബൾബും എല്ലാം ഡിസ്കണക്ട് ചെയ്ത് ഫ്രെയിം ഫ്രിഡ്ജിൽ നിന്നും മാറ്റി വെക്കുക. ഫ്രെയിം റിമൂവ് ചെയ്തതിന് ശേഷം ഫ്രീസറിനെയും ഫ്രിഡ്ജിനെയും ബന്ധിപ്പിക്കുന്ന 2 സ്ക്രൂകൾ കൂടി ഉണ്ടായിരിക്കും ഫ്രീസറിനകത്ത്, അതുകൂടി അഴിച്ചെടുക്കുക. എന്നിട്ട് ഫ്രിഡ്ജിൻ്റെ ബാക്ക് സൈഡിലോട്ട് വരിക. ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രിഡ്ജിൻ്റെ കണ്ടൻസറിൽ നിന്നും ഫ്രിഡ്ജിൻ്റെ ട്രയർ അഴിച്ചെടുക്കുകയാണ്. ട്രയർ ഹീറ്റ് ചെയ്ത് അഴിച്ചതിന് ശേഷം നമ്മൾ കാപ്പിലറി ട്രയറിൽ നിന്നും റിമൂവ് ചെയ്യും. അതിനുശേഷം നമ്മൾ ഫ്രിഡ്ജിൻ്റെ സക്ഷൻ പൈപ്പ് കംപ്രസറിൽ നിന്നും റിമൂവ് ചെയ്യും. പിന്നെ ഇതെല്ലാം ഹീറ്റ് ചെയ്യുമ്പോൾ പ്രത്യേകം ഒരു കാര്യം ശ്രദ്ധിക്കണം, നമ്മുടെ ഡ്രെയിനേജ് ഡ്രൈം അതുപോലെ തന്നെ ഫ്രിഡ്ജിൻ്റെ റിലേ OLPയും കപ്പാസിറ്റർ ഇതെല്ലാം റിമൂവ് ചെയ്തതിന് ശേഷം മാത്രം നമ്മൾ ഹീറ്റ് ചെയ്യുന്ന പ്രോസസ്സിലേക്ക് തിരിയേണ്ടത്. ഇപ്പോൾ നമ്മൾ ഫ്രിഡ്ജിൻ്റെ സക്ഷൻ പൈപ്പും റിമൂവ് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. നമ്മുടെ വീഡിയോ കാണുന്ന ചില കൂട്ടുകാർക്ക് ഇതൊന്നും മനസ്സിലാവുന്നുണ്ടായിരിക്കില്ല, പക്ഷേ നമ്മുടെ ചാനലിലെ മറ്റു വീഡിയോസ് എല്ലാം കണ്ടുവരുന്നവർക്ക് ഏകദേശം ഒരു ധാരണ ലഭിക്കുന്നുണ്ടായിരിക്കും ഇതൊക്കെ എന്താണെന്ന്. അതിനുശേഷം നമ്മൾ ഫ്രിഡ്ജിനകത്തോട്ട് തന്നെ തിരിച്ചു വന്നിട്ട് വീഡിയോയിൽ കാണുന്നത് പോലെ ഫ്രീസർ വലിച്ചു ഊരിയെടുക്കുക. പിന്നെ ഫ്രീസർ അഴിച്ചെടുക്കുമ്പോൾ അത് ഫ്രണ്ടിലോട്ട് പുഷ് ചെയ്തതിന് ശേഷം ബാക്കിലോട്ട് വലിച്ചെടുക്കുമ്പോൾ അത് പെട്ടെന്ന് തന്നെ അഴിഞ്ഞു വരുന്നതായിരിക്കും. അതിനുശേഷം നമുക്ക് പുതിയ ഫ്രീസർ എടുക്കാം. പുതിയ ഫ്രീസർ ഫിറ്റ് ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് ജസ്റ്റ് അതിൻ്റെ ഫ്രെയിമിൽ വെച്ചൊന്ന് അഡ്ജസ്റ്റ് ചെയ്യേണ്ടതുണ്ട്. അതാണ് ഇനി നിങ്ങൾ കാണുന്നത്. എന്നിട്ട് നമ്മുടെ ഫ്രീസറിലെ പൈപ്പ് ഈ ഒരു തരത്തിൽ ബെൻഡ് ചെയ്തെടുക്കുക.
അതിനുശേഷം കാപ്പില്ലറി ട്യൂബും അതുപോലെ തന്നെ നമ്മുടെ സെക്ഷൻ പൈപ്പിൻ്റെ അഗ്രവും നിവർത്തി സ്റ്റഡിയാക്കി വെക്കുക. അതിനുശേഷം നമ്മൾ ഫ്രിഡ്ജിനകത്ത് ഘടിപ്പിക്കാൻ പോവുകയാണ്. ഫ്രീസർ ഘടിപ്പിച്ചതിന് ശേഷം നമ്മൾ ഫ്രെയിമും ഘടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങൾ വളരെ ശ്രദ്ധിച്ച് കാണേണ്ട ഒരു സംഭവമാണ്. ഇല്ല എന്നുണ്ടെങ്കിൽ പൊട്ടിപ്പോകാനെല്ലാം വളരെ ചാൻസ് കൂടുതലാണ്, പൈപ്പും അതുപോലെ തന്നെ ഫ്രീസർ ഫ്രെയിമും എല്ലാം. അപ്പോൾ ജസ്റ്റ് അതൊന്ന് കണ്ട് മനസ്സിലാക്കിക്കോളൂ. ഇനി നമുക്ക് കംപ്രസറിൽ എല്ലാ പൈപ്പുകളും വെൽഡ് ചെയ്ത് ജോയിൻ ചെയ്യേണ്ടതുണ്ട്. അതിന് വേണ്ടിയിട്ട് പൈപ്പെല്ലാം നല്ല രീതിയിൽ കറക്റ്റായിട്ട് ബെൻഡ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്തെടുക്കണം. അതാണ് ഇനി കാണുന്നത്. അതിനുശേഷം നമ്മൾ വെൽഡ് ചെയ്ത് എല്ലാം സെറ്റ് ചെയ്തെടുക്കുന്നതാണ്. അതോടുകൂടി തന്നെ നമ്മൾ സോൾജിങ്ങും അതുപോലെ തന്നെ ഒരുപാട് ജോയിൻറ്റുകളൊക്കെ ചെയ്തിട്ടാണ് ഇത് വെൽഡ് ചെയ്യുന്നത്. അതെല്ലാം തന്നെ വീഡിയോയിൽ വളരെ വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട്. പിന്നെ ഒരുപാട് ജോയിൻസ് എല്ലാം കൊടുക്കാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സമയപരിധി മൂലം കൊണ്ടാണ്. അതായത് നമുക്ക് ഒരുപാട് ഹീറ്റ് ചെയ്ത് സമയം കളയാനില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ പെട്ടെന്ന് വർക്ക് തീർക്കുന്നതിന് വേണ്ടി സോൾവ് ചെയ്തിട്ട് ഒരു ജോയിൻസ് എല്ലാം ഉണ്ടാക്കിയിട്ട് പെട്ടെന്ന് വർക്ക് തീർക്കുകയാണ്. നമ്മുടെ വെൽഡിംഗ് വർക്കും അതുപോലെ തന്നെ വേക്കം പ്രോസസ്സെല്ലാം കഴിഞ്ഞ് ഇനി നമുക്ക് ഗ്യാസ് ഫില്ലിംഗ് ആണുള്ളത്. ഗ്യാസ് ഫിൽ ചെയ്യുന്ന ഒരു ഫുൾ വീഡിയോ നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഇപ്പോൾ നമ്മൾ ഗ്യാസ് വീഡിയോയുടെ ജസ്റ്റ് കുറച്ച് ഭാഗങ്ങൾ മാത്രമേ കാണിക്കുന്നുള്ളൂ. അപ്പോൾ ഗ്യാസ് ഫില്ല് ചെയ്തതിന് ശേഷം നമ്മൾ ആ ഫ്രിഡ്ജ് വർക്ക് ചെയ്യുന്നുണ്ടോ അതോ കൂളാവുന്നുണ്ടോ എന്നൊക്കെ നോക്കും. അതിനുശേഷം നമുക്ക് തെർമോസ്റ്റാറ്റിൻ്റെ സെൻസർ ഫിറ്റ് ചെയ്യേണ്ട ഒരു വർക്കും കൂടിയുണ്ട്. ആ വർക്കും കൂടി കഴിഞ്ഞാൽ നമ്മുടെ ഫ്രീസർ ഫിറ്റ് ചെയ്യുന്ന ജോലി മുഴുവനായിട്ടും കഴിയുന്നതായിരിക്കും. അങ്ങനെ നമ്മുടെ ഗ്യാസ് ഫില്ലിംഗ് കഴിഞ്ഞ് നമ്മൾ ഫ്രിഡ്ജ് ഓൺ ചെയ്ത് കഴിയുമ്പോൾ ഫ്രിഡ്ജ് നേരെ ബ്ലോക്കൊന്നും ആവാതെ തന്നെ ബ്ലോക്കിലേക്കൊന്നും പോകാതെ തന്നെ സീറോയിൽ നമ്മുടെ മീറ്റർ സൂചി വന്ന് നിൽക്കുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. അപ്പോൾ ഈ ഫ്രിഡ്ജ് ബ്ലോക്കൊന്നുമില്ല, സീറോയിൽ തന്നെ വന്ന് നിന്നിട്ടുണ്ട്. നമ്മുടെ ഫ്രിഡ്ജ് തണുക്കുന്നുണ്ടോ എന്നൊന്ന് ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കാം. തൊട്ട് നോക്കുമ്പോൾ നമുക്ക് ഫ്രിഡ്ജ് തണുക്കാൻ തുടങ്ങുന്നുണ്ട്. അതുപോലെ തന്നെ ഇനി നമുക്ക് ചെയ്യാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സെൻസർ
തെർമോസ്റ്റാറ്റിൻ്റെ സെൻസർ ഇവിടെ ഫ്രീസറിന് താഴെ ഫിറ്റ് ചെയ്യണം. അത് ഫിറ്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജ് ഓവർ കൂളാകുമ്പോൾ നമുക്ക് വലിയ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ തെർമോസ്റ്റാറ്റിൻ്റെ സെൻസർ നമ്മൾ അതുപോലെ ഫിറ്റ് ചെയ്ത് വെക്കുക. നമ്മുടെ ഫ്രിഡ്ജ് ഇപ്പോഴേ നന്നായിട്ട് തണുത്ത് വരുന്നുണ്ട്. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് ഫ്രോസ്റ്റ് ഫ്രീസറിന് താഴെ കാണാൻ സാധിക്കുന്നുണ്ടായിരിക്കും. ഗൈസ്, നമ്മുടെ ഫ്രിഡ്ജിൻ്റെ ഫ്രീസർ മാറ്റുന്ന വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക. അടുത്ത മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.